ഇപ്പം നമ്മുടെ റോഡ് പണി നടക്കുന്ന പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കോൺക്രീറ്റ് നിർമ്മിതികൾ വഴിയരികിൽ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് പല സ്ഥലത്തും കാണാം. ഇതെന്തിനാണ് ഇങ്ങനെ നിർമ്മിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. വഴിയരികിൽ സംരക്ഷണ ഭിത്തിക്ക് വേണ്ടി നിർമ്മിക്കുന്നതായിരിക്കുമെന്നാണ് കരുതിയത്. എങ്കിലും ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് സംരക്ഷണ ഭിത്തിക്ക് എന്തിനാണ് ഈ ഒരു ഷേപ്പ് എന്ന്. ഇത് കണ്ടോ, അച്ചിൽ വാർത്തെടുത്തതേ ഉള്ളേ, അച്ച് പൊളിച്ച് മാറ്റിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശം ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇങ്ങനെ ഓട നിർമ്മിക്കാനായിട്ടാണ്. ഇങ്ങനെ അടുക്കി വെച്ചതേ ഉള്ളൂ, ഓട നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പൂർത്തിയാക്കിയ ഒരു ഓട എങ്ങനെ ഇരിക്കുമെന്നാണ് ഇനി അടുത്ത ആകാംക്ഷ. അപ്പോൾ ഇനി ഈ കല്ലാറ്റിലൊരു കുളി, അതിനുശേഷം ഇൻട്രോ. സത്യം പറഞ്ഞാൽ ഈ കല്ലാറ് ഇറങ്ങി കുളിക്കാനേ പാടില്ലാത്ത ഒരു നദിയാണെന്നാണ് പറയുന്നത്. അതിന് ശരിവയ്ക്കുന്ന ഒരു വിഷ്വൽ ഹൃദയരാഗത്തിൻ്റെ ഒരു സുഹൃത്ത് നമുക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു. ഒരു യൂട്യൂബ് ലിങ്ക് ആയതുകൊണ്ട് ഇവിടെ കാണിക്കാനായിട്ട് നിവൃത്തിയില്ല. കുറച്ച് പേരെ ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ കുളി കഴിഞ്ഞ സാഹചര്യത്തിൽ നല്ല വെയിലൊക്കെ തെളിഞ്ഞ് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ പെട്ടെന്ന് വലിയൊരു ഇരമ്പൽ ദൂരത്ത് നിന്ന് കേൾക്കുന്നു. അവർ നോക്കുമ്പോഴേക്കും കടലിൽ തിര വരുന്ന പോലെ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. അവരെല്ലാം വേഗത്തിൽ കരയ്ക്ക് നിന്ന് മാറുന്നു. വലിയ ജലപ്രവാഹമായി അതങ്ങ് ഒഴുകിപ്പോകുന്നു. അതാണ് ഈ കല്ലാറിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ പലരോടും തിരക്കി എന്തുകൊണ്ടാണ് ഈ കല്ലാറിൽ ഇതുപോലെ പെട്ടെന്ന് വെള്ളം ഉയരുന്നതെന്ന് തിരക്കി. അപ്പോൾ പലരും പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കല്ലാറിൻ്റെ മെയിൻ സ്ട്രീം ഇത് ബോണക്കാട് എന്ന് വരുന്നതാണ്. അതിനുശേഷം നമ്മൾ കണ്ട പൊന്മുടി മലനിരകളിൽ നിന്നെല്ലാം ഉത്ഭവിക്കുന്നതല്ല, അവിടെ പെയ്യുന്ന മഴയെല്ലാം പല നീർച്ചാലുകളായിട്ട് ഈ ബോണക്കാട് എന്ന് വരുന്ന ഈ സ്ട്രീമിനൊപ്പം ചേർന്ന് ഇവിടെ എത്തുമ്പോഴേക്കും അത് വലിയൊരു ജലപ്രവാഹമാവുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു അപ്രതീക്ഷിത പ്രതിഭാസമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കുമ്പോഴും നമ്മൾ ബോണക്കാട് ചെന്നപ്പോഴും പൊന്മുടി ചെന്നപ്പോഴും എല്ലാം കണ്ടതാണ് അവിടുത്തെ കാലാവസ്ഥ. ഇതെല്ലാം മഴയുടെ പ്രദേശങ്ങളാണ്. ബോണക്കാടൊന്നും മഴ പെയ്യുമ്പോഴും പൊന്മുടിയിൽ മഴ പെയ്യുമ്പോഴും ഒന്നും ഇവിടെ മഴ കാണാറില്ല. ഇന്നലെ തന്നെ നമ്മൾ പൊന്മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങി വന്നപ്പോൾ പൊന്മുടി ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയായിരുന്നു. ഇവിടെ വന്നിപ്പം മഴ പോയിട്ട് മഴക്കാറ് പോലും ഇല്ലാത്തതായിരുന്നു സാഹചര്യം. അപ്പോൾ എന്തായാലും ഈ കല്ലാറിനെ അറിയാത്തവർ പെട്ടെന്ന് ഇതൊന്നും ശ്രദ്ധിക്കില്ല. അവരിവിടെ വന്ന് മണിക്കൂറുകൾ ഇതിനകത്ത് ആറ്റിൽ ചിലവഴിക്കും. ടൂറിസ്റ്റുകൾ പ്രധാനമായിട്ടും വലിയ കയങ്ങളിൽ ചിലവഴിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം എപ്പോഴാണ് ഈ ജലപ്രവാഹം ഇങ്ങനെ വരുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഇവിടെ വലിയ വെള്ളമുയർച്ചയൊക്കെ ഈ നദിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നദിയിൽ ശ്രദ്ധയില്ലാതെ ഒരുപാട് സമയം ചെലവഴിക്കുന്നവരുടെയും പിന്നെ ഇവിടുത്തെ കയങ്ങളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുന്നവരുടെയും കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അവരെയാണ് ഇവിടെ കുളിക്കാൻ അനുവദിക്കാത്തത്. ഞാൻ അങ്ങനെ ന്യായീകരിക്കാൻ, കാരണം കരയ്ക്കൊന്നും നിന്ന് കുളിക്കുന്നവരെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഇതിനകത്ത് കുളിക്കാൻ പറ്റില്ല. എന്തായാലും ആദ്യം കുളി കത്തിയതിന് ശേഷം ആവാമല്ലേ. ഹായ്, അങ്ങനെ ഞാൻ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് സുന്ദരനായി വന്നിരിക്കുകയാണ്. കുളിച്ചതേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സ് ഇന്നലെ ഉപയോഗിച്ച അതേ ഡ്രസ്സാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് 20ാമത്തെ ദിവസമാണ് ഞാൻ ഈ തിരുവനന്തപുരത്ത്. 20 ദിവസം ഇന്ന് പൂർത്തിയാക്കിയാണ്. 10 അല്ലെങ്കിൽ മാക്സിമം 15 ദിവസം വരെ കരുതിയാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ റീയൂസ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള എല്ലാ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളും ഉൾപ്പെടുത്തി ഹൃദയരാഗത്തിലൂടെ നടത്തുന്ന ഓൾ കേരള യാത്രയുടെ 20ാമത്തെ എപ്പിസോഡും തിരുവനന്തപുരം ജില്ലയിലെ അവസാന എപ്പിസോഡും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും കാണാൻ പോകുന്നത് കല്ലാർ വെള്ളച്ചാട്ടമാണ് കേട്ടോ. കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ ഈ 20ാമത്തെ എപ്പിസോഡ് തിരുവനന്തപുരം ജില്ല പൂർത്തിയാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസത്തെ ഞാനൊരു ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോൾ അതുവരെ ഹൃദയരാഗത്തിൽ വീഡിയോ ഒന്നും ഉണ്ടാവില്ല, അത് ഞാൻ മുൻകൂട്ടി തന്നെ പറയുന്നു. തുടർന്ന് കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളെയൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ പറഞ്ഞ കാര്യം, ഞാൻ യാത്ര തിരുവനന്തപുരം കൊണ്ട് നിർത്തി ഒരു ബ്രേക്ക് എടുക്കുകയാണെന്നൊക്കെയുള്ള കാര്യം ഹൃദയരാഗം യാത്ര എന്ന ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നവരൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളിപ്പോഴാണ് അറിയുന്നത്. അതിനുശേഷം ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം നമ്മൾ കൊല്ലം ഉടൻ തന്നെ ആരംഭിക്കും. ഇടയ്ക്ക് വീഡിയോ ഒന്നും വരാൻ സാധ്യതയില്ല, കാരണം നമുക്ക് ലൈവായിട്ട് തന്നെ ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ കുറേ പേര് സൈക്ലിംഗ് പ്രാക്ടീസ് നടക്കുന്നുണ്ട്. വിദേശികളാണ് ഇതിൽ പലരും. ഇന്റർനാഷണൽ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ഇത് നമ്മുടെ പൊന്മുടിയിലാണ് കേട്ടോ ഇത്തവണ നടക്കുന്നത്. നമ്മൾ പൊന്മുടി വീഡിയോയിൽ കണ്ടതാണ്. അവിടെ ഒരുപാട് ഫ്ലെക്സുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്ടോബർ 26 മുതൽ 29 വരെയാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളൊക്കെ ഇവിടെ വന്ന് പ്രാക്ടീസ് നടത്തുന്നുണ്ട്. മെർക്കിസ്റ്റൺ എസ്റ്റേറ്റിനുള്ളിലാണ് പ്രാക്ടീസ്. എസ്റ്റേറ്റിനുള്ളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. എങ്കിലും 26 മുതൽ 29 വരെ മത്സരം നടക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ടാകും കേട്ടോ. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൊച്ചുകുട്ടികളുടെയും ഒക്കെ മത്സരമുണ്ട്. റോഡിലൂടെയുള്ള മത്സരമായിരിക്കുമെന്ന് കരുതരുതേ. മെർക്കിസ്റ്റൺ എസ്റ്റേറ്റിലെ തേയിലക്കുന്നുകൾക്ക് മലമുകളിലൂടെയൊക്കെയുള്ള ഓഫ് റോഡ് സൈക്ലിംഗ് ഒക്കെയാണ്. എന്തായാലും ജീവിതത്തിൽ ഇത് കാണാൻ കിട്ടുന്ന ഒരു അവസരം തിരുവനന്തപുരംകാരെങ്കിലും മുതലാക്കണം കേട്ടോ. ഒക്ടോബർ 26 മുതൽ 29 വരെ പൊന്മുടിയിൽ. നമ്മളങ്ങനെ കല്ലാറെത്തി കേട്ടോ. ചെറിയൊരു ടൗൺ, വളരെ കൊച്ചൊരു ടൗണാണ്. ഇവിടുന്ന് 2 കിലോമീറ്റർ മുന്നോട്ട് പോയാലാണ് ഗോൾഡൻ വാലി ചെക്ക് പോസ്റ്റ് ഉള്ളത്. ആ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം, അവിടുന്ന് ഒരു 15 കിലോമീറ്ററൊക്കെ ആണെന്ന് തോന്നുന്നു പൊന്മുടിക്കുള്ള ദൂരം. 16 കിലോമീറ്റർ അല്ലേ? 16 കിലോമീറ്ററാണ് പൊന്മുടിക്കുള്ള ദൂരം.
നമ്മളപ്പം മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇത് നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്ക് തിരിച്ച് ഈ പാലം ഒന്ന് അങ്ങോട്ട് കടന്നു ചെല്ലണം. 2 കിലോമീറ്ററോ മറ്റോ ഉള്ളിലേക്ക് പോകണം. അതിൽ 1 കിലോമീറ്റർ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും വണ്ടി മൈലിനെ ഞാൻ എടുത്തുകൊണ്ട് പോകാം, നിങ്ങളെ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കണ്ടേ. അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലം കാണാത്തതുകൊണ്ടാണ് ഇക്കരെ കൊണ്ട് പാർക്ക് ചെയ്തത്. ഇതാണ് കല്ലാർ പാലം. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടതാണ്. ഞാനൊരിക്കലും ഇവിടെ വന്ന് ഏതാനും ദിവസങ്ങൾ മുമ്പേ ഇവിടെ വന്ന് ഇവിടെ കയറാൻ ഇവിടെ ക്ലോസ്ഡ് ആയതുകൊണ്ട് തിരിച്ചു പോയതാണ്. എന്തായാലും ഇത് ഇവിടെ താഴത്ത് കുറച്ച് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നു. എന്തോ കാര്യമായിട്ടുള്ള ഷൂട്ടിംഗ് ആണല്ലോ. വെള്ളച്ചാട്ടത്തിൽ അത്യാവശ്യം വെള്ളമുണ്ടെന്ന് തോന്നുന്നേ. വലിയ വെള്ളമില്ലാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളമുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടം നമുക്ക് അടുത്ത് പോയി കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഈ കല്ലാറ് മുറിച്ച് കടന്ന് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിന് അടുത്തേക്ക് പോകാനായിട്ട്. പുഴയിൽ ഒരുപാട് വെള്ളമുള്ള അവസരത്തിലാണെങ്കിൽ നമുക്ക് ഇപ്പറേ ഒരു വ്യൂ പോയിന്റിലും കണ്ട് ഒരു വാച്ച് ഗാലറിയിലും കണ്ട് കയറി എന്നിട്ട് ഈ വെള്ളച്ചാട്ടം കാണാൻ മാത്രമേ സാധിക്കുള്ളൂ. എന്തായാലും നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോയി മയിലിനെ എടുത്തുകൊണ്ട് വരിക അല്ലേ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇവിടെ വലിയൊരു ആൾക്കൂട്ടം കാണാം. ഇതെന്താ തൊഴിലുറപ്പ് പോലാണ്. തൊഴിലുറപ്പിന് പോകാൻ തൊഴിലാളികൾ തയ്യാറായി നിൽക്കുന്ന കാഴ്ചകളാണ്. നമുക്ക് പോയി മയിലിനെ എടുത്തുകൊണ്ട് വരാം. തൊഴിലുറപ്പിന് പോകാനിരിക്കുന്ന ചേച്ചിമാർ ഭയങ്കര അലമ്പാട്ടോ, എന്നോട് ഭയങ്കര വഴക്കാണ്. അവർ പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നത് അവർ സാരി കൊടുത്തുകൊണ്ട് വന്നേനെ, നൈറ്റി ഇട്ട് വന്ന് അവരെ കാണിച്ച് അവർക്ക് നാണക്കേടാന്നൊക്കെ അവർ പറയും. കൂട്ടത്തിൽ ഇത് അവരുടെ വെള്ളച്ചാട്ടം ആണെന്നും കൂടി പറഞ്ഞു കേട്ടോ. അതിനർത്ഥം മര്യാദയ്ക്കാണെങ്കിൽ വെള്ളച്ചാട്ടം കണ്ടിട്ട് പോകാം, അല്ലേ വെള്ളച്ചാട്ടം കാണിക്കില്ല എന്നല്ലേ. ഇതേ ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. 40 രൂപയാണ് എൻട്രി ചാർജ്. 40 രൂപയും കാർ ഉള്ളിൽ കയറ്റുന്നതിന് കാർ പാർക്കിങ്ങിന് 40 രൂപയും കൊടുക്കണം. ഇതുകൊണ്ട് ഈ വഴിയിലൂടെയാണ് കല്ലാർ ഒഴുകുന്നത്. കല്ലാർ പൂർണ്ണമായിട്ടും ഇല്ലല്ലോ, ഇവിടെ തീരെ വെള്ളം കുറവാണല്ലോ. കല്ലാറ് പൂർണ്ണമായിട്ടും അല്ല മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലല്ലേ. അല്ല, മീൻമുട്ടി വെള്ളച്ചാട്ടം ഇതേ ഈ വെള്ളം ഒഴുക്കിലായിരിക്കണം, ഈ തോട്ടിലായിരിക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് എന്തായാലും പോയി നോക്കാം. എന്തായാലും മയിലിന് ഈ പുഴ മുറിച്ച് കിടക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ വലിയ വെള്ളമൊഴുക്ക് വന്നിട്ട് ഇവിടെ എല്ലാം ഇടിച്ച് പൊളിച്ച് പോയിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അത്ര നിസ്സാരക്കാരനല്ല ഈ തോടും. മനോഹരമായൊരു മൺപാതയാണ്. ഞാൻ ആ പാതയിലൂടെ കുറച്ച് ദൂരം മയിലിനെയും കൂട്ടിങ്ങ് വന്നു. അങ്ങ് എത്തിയിട്ടില്ല കേട്ടോ, വണ്ടി ചെല്ലുന്ന മാക്സിമം ദൂരം വരെ എത്തിയിട്ടില്ല. ഇവിടെ എന്തായാലും ഈ കല്ലാർ ഒന്ന് കാണാനായിട്ട് ഇവിടെ നിന്ന് ഈ കല്ലാറിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കല്ലാറിൻ്റെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. ഈ കല്ലാർ എന്ന് പേര് വരാൻ കാരണം കല്ല് നിറഞ്ഞ ആറ്. ശരിക്കും ആ പേരിനോട് ശരിക്കും നീതി പുലർത്തുന്നുണ്ട്. ഇതുപോലെ ഇത്രത്തോളം കല്ല് നിറഞ്ഞ ഒരു ആറ് കേരളത്തിൽ മറ്റെങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ കല്ലാർ എന്ന് പറഞ്ഞാൽ കല്ലാണ്, അത് മുഴുവൻ കല്ല് തന്നെയാണ്. ഇതേ ഇവിടെ ഔഷധ സസ്യ പ്രദർശനോദ്യാനമുണ്ട് കേട്ടോ. കല്ലാർ എക്കോ ടൂറിസം പരുത്തിപ്പള്ളി റേഞ്ച്. എന്തായാലും നമ്മളിവിടെ കയറുന്നില്ല. ഇതൊക്കെ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ബുദ്ധിശക്തിയൊക്കെ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് കാടും മലയും പുഴയൊക്കെ മതി കേട്ടോ. ഇതുണ്ട് ദ ഫോറസ്റ്റ് ഇൻ ക്യാമ്പിംഗ് റിസോർട്ടാണ് കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ വരെ എത്തി കേട്ടോ. 800 മീറ്ററാണ്, ഞാൻ കറക്റ്റ് മീറ്ററെ നോക്കി. 800 മീറ്ററാണ് ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് നിന്ന് ഈ പാർക്കിംഗ് വരെയുള്ള ദൂരം. ഇവിടെ വരുമ്പോൾ വീണ്ടും ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത ഉടനെ ആരും ടിക്കറ്റ് കളയാൻ പാടില്ല. 800 മീറ്റർ ഇങ്ങോട്ട് ദൂരം ഉള്ളൂ എങ്കിലും ആ 800 മീറ്റർ ശരിക്കും ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റിയ അടിപൊളി വഴി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മൺപാതയാണ്, ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ട് മൺപാതയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ കാട്ടുമരങ്ങൾ സൈഡിൽ നമുക്കിങ്ങനെ ടാറ്റ തന്നുകൊണ്ട് സൈഡിലൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഇതിനിടയ്ക്ക് ഒരു വീട് കണ്ടു. ഞാൻ വിചാരിച്ചു വല്ല സ്റ്റാഫ് ക്വാർട്ടേഴ്സും ആയിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഈ ചേച്ചിമാരോട് തിരക്കിയപ്പോഴാണ് ഇതിനകത്തൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് അവർക്ക് അവിടെ പണ്ട് പോലെ അവകാശമുള്ളതാണ്. അവരവിടെ പണ്ട് പോലെ താമസിച്ചിരുന്ന ഒരു വീട്ടുകാരാണ്. അവർക്ക് അതിൻ്റെ താഴേക്ക് വേറെ സ്ഥലമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു ഭാഗം മാത്രമേ ഇതിനുള്ളിലേക്ക് കയറി. ഫോറസ്റ്റിൻ്റെ ഭൂമിയല്ല, അത് പ്രൈവറ്റ് ഭൂമിയാണ്. അവിടെ എന്തായാലും ഞാൻ നോക്കിയപ്പോൾ ആട്, പശു, കോഴി എല്ലാ മൃഗങ്ങളെയും കാണാൻ സാധിച്ചു. ഒരു സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ എന്തായാലും ഇത്രത്തോളം ഒന്നും വളർത്തു മൃഗങ്ങൾ കാണാനുണ്ടാവില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്തതേ ഉള്ളൂ. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വണ്ടി കാണാം കേട്ടോ, കൈറ്റ് വിക്ടേഴ്സ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ല, ഗവൺമെൻറ് ഓഫ് കേരള എന്ന് എഴുതിയിട്ടുള്ളൂ. മീഡിയ, നമ്മുടെ വിക്ടേഴ്സ് ചാനലിൻ്റെ മീഡിയ വണ്ടിയാണെന്ന് തോന്നുന്നത്. പക്ഷേ ഇതിവിടെ സ്ഥിരമുള്ളതാണ്, ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ വണ്ടിയാണെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവിടെയൊക്കെ ഈ ചേച്ചിമാർ രാവിലെ തന്നെ അടിച്ച് വൃത്തിയാക്കി. ഇത്രത്തോളം മരങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് കൂടി ഒരു കരിയിലില്ലാതെ ഇവരെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളവരെ. ഞാനിപ്പോൾ അവരുടെ ഫോട്ടോ ഒന്നും എടുത്തില്ല, അവർ രാവിലെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിലൊക്കെയാണ്. എന്തായാലും ഇവിടെ ഒരു ക്യാൻറ്റീനായിട്ട് ചെറിയൊരു സംഭവമുണ്ട്. ഇപ്പം ഇട ദിവസങ്ങളിൽ ഇവിടെ കാര്യമായിട്ട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവധി ദിവസങ്ങളിൽ ഇവിടെ ഉച്ചയ്ക്ക് ആഹാരവും ചായ, കാപ്പി എല്ലാ സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളപ്പോൾ ഇവിടെ കല്ലാറ് മുറിച്ച് കിടക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. കുളി ഭക്ഷണം എന്ന് ഇവിടെ ഒരു ബോർഡ് കണ്ടേ. അപ്പോൾ കുളിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉള്ള സൗകര്യമായിരിക്കും ഇവിടെ മുറിച്ച് കിടക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി പോകേണ്ട വഴി നേരെ മുന്നോട്ട് തന്നെയാണ്. നമ്മൾ മുമ്പേ കണ്ട വീഡിയോ ഷൂട്ടിങ്ങുകാർ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു ഡോക്യുമെൻ്ററി, ഫോറസ്റ്റിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററിയാണ് ഇവർ ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവർ വിക്ടേഴ്സ് ചാനലിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അവർ ഡോക്യുമെൻ്ററി, വിക്ടേഴ്സ് ചാനലിന് വേണ്ടിയിട്ട് ഡോക്യുമെൻ്ററി ചെയ്യാൻ വന്നവരാണ്. അപ്പോൾ ഇവരുടെ വണ്ടിയാണത്. ആ ചേച്ചിമാരാണ് പറഞ്ഞത് അത് ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ വണ്ടിയാണെന്ന്. ഇതിനുള്ളിൽ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ, പല സ്ഥലങ്ങളിലും ഉണ്ട്. മീൻമുട്ടി ഇതേ 100 മീറ്റർ കൂടി അതിന് ദൂരമുള്ളൂ മീൻമുട്ടിക്ക്. പുറത്ത് നല്ല വെയിലാണ്. അകത്തെന്ന് പറയുമ്പോഴേക്ക് ഈ മരങ്ങൾക്കകത്ത്, ഈ വനത്തിനകത്ത് എന്തായാലും ഇടതൂർന്ന് നിൽക്കുന്നത് കൊണ്ട് ഒരു തുള്ളി വെയിൽ ഇതിനുള്ളിൽ വരുന്നില്ല.
ശരിക്കും ഒരു ഇരുണ്ട അന്തരീക്ഷം. അട്ടകടി ഉറപ്പാണ്. ഞാൻ സാനിറ്റൈസറോ സ്പ്രേയോ ഒന്നും എടുത്തില്ല, ഇന്ന് കടിച്ചു കൊല്ലും. കൊള്ളാം കേട്ടോ, നല്ലൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് ഞാൻ ആദ്യം കേട്ടപ്പോൾ ഈ വരവിലാണ് കേട്ടോ ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് മീൻമുട്ടി എന്ന് ആദ്യം കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയിരുന്നത് വയനാടാണ്. വയനാട്ടിൽ മാത്രമാണ് മീൻമുട്ടി ഉള്ളതെന്നാണ്. പക്ഷേ തിരുവനന്തപുരത്തും മീൻ വന്ന് മുട്ടിയിട്ടുണ്ട്. കല്ലാറ്റിലെ ദുരന്തങ്ങൾ പതിവാണ് ഗൈഡുമാർ പറയുന്നത്. അതേപടി അനുസരിക്കുക എന്നുള്ള ബോർഡുകൾ ധാരാളം കാണാം കേട്ടോ. അപകട മേഖല. ഗൈഡുമാരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. സന്ദർശകർ കുറച്ച് പേരൂടെ വന്നാൽ മതി. ഇതേ നമ്മൾ അപ്പുറത്ത് കണ്ടു മീൻമുട്ടി 0.1 കിലോമീറ്ററിന്. ഇതേ ഇവിടെ വാട്ടർഫാൾ 800 മീറ്റർ എന്ന് എഴുതിയിരിക്കുന്നു. ഇനി നമ്മൾ ബോർഡ് വായിച്ചതിൻ്റെ കുഴപ്പമാണോ? അപ്പുറത്ത് 0.1 കിലോമീറ്റർ എന്നല്ലേ കണ്ടത്, ഓർമ്മ കിട്ടുന്നില്ല. ഇവിടെ എന്തായാലും 800 മീറ്റർ എന്നാണ്. ഇനി മീൻമുട്ടിയും വാട്ടർഫാളും രണ്ടും രണ്ടാണ്. ശ്രദ്ധയില്ലാതെ വരുന്നവന്മാരെ തട്ടി വീഴിക്കാനായിട്ട് മരം ഇവിടെ ഒരു കെണി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടോ, വലിയൊരു കെണി. ഞാനിന്ന് ഫസ്റ്റ് ആളല്ലേ, ഞാനാ ഇന്നത്തെ ഉദ്ഘാടനം. പാല, കോട്ടയം. ഈ നാട്ടുകാരനെ അല്ല. ഓ, ഇതിവിടെ നിന്ന് മരം നേരെ മറിഞ്ഞു പോയതാ അല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് ഊർന്നു വന്നാണ്. ആ, ഇങ്ങനെയൊക്കെ കിടക്കുന്ന ഒരു ഫീല് വരുന്നവർക്ക്. ഇവിടെ ഇങ്ങനെ ആ സൈഡിൽ നിന്ന് കാറ്റ് വരുമ്പോഴേ, ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ, കാറ്റ് വരുമ്പം ആനയുടെ ആനച്ചൂര് അടിക്കുന്നുണ്ടേ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അപ്പുറത്ത് എവിടെയെങ്കിലും ആ മലഞ്ചെരുവിൽ അവിടെ എവിടെയെങ്കിലും ആന നിപ്പുണ്ടായിരിക്കാം. ആ ചേട്ടനും കിട്ടുന്നുണ്ട് ഒരു ചെറിയ ആനച്ചൂര്. അയ്യോ, ഒരു മരമൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ മുമ്പത്തെ മരം പോലെ ഏതെങ്കിലും ഒരു മഴയത്ത് ഇവിടെ വരേണ്ടതാണ്. കാറ്റ് വരുമ്പോഴാണ് ആനച്ചൂര് വരുന്നത്. അപ്പോൾ ഈ ചേട്ടനൊരു ഐഡിയ കണ്ടോ, തീ കത്തിച്ചിട്ട് അതെങ്ങോട്ടാണ് കാറ്റിൻ്റെ ഡയറക്ഷൻ നോക്കിയിട്ട്, അപ്പോൾ അവിടെയാണ് ആനയെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. ആയിരിക്കും, കാരണം അവിടെ നിന്നാണ് ഇടയ്ക്ക് കാറ്റ് വരുന്നത്, അവിടെ നിന്നാണ് സ്മെല്ലും വരുന്നത്. നമ്മൾ ആനയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഇദ്ദേഹം പറയുന്നത് ആന ഒരു 3 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ പോലും നമ്മുടെ സാന്നിധ്യം വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ്. കാറ്റിൻ്റെ ഡയറക്ഷൻ വെച്ചിട്ടാണ്. ഇപ്പോൾ കാറ്റ് ഇങ്ങോട്ടായതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ സ്മെല്ല് ആനയ്ക്ക് കിട്ടണമെന്നില്ല. കാറ്റ് അങ്ങോട്ടാണെങ്കിൽ, കാറ്റിൻ്റെ ഡയറക്ഷനിലാണ് തിരിച്ചാണ് ആന നിൽക്കുന്നതെങ്കിൽ നമ്മുടെ സ്മെല്ല് ആനയ്ക്ക് കിട്ടും. ആന നിൽക്കുന്നത് നമ്മൾ അറിയത്തുമില്ല. അത്യാവശ്യം നല്ല ദൂരത്തിലുള്ള നടപ്പുണ്ട് കേട്ടോ. കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ട്. എന്തായാലും നടപ്പൊക്കെ ശരിക്കും മടുപ്പ് തോന്നത്തേയില്ല. വെയിൽ ഏത് സാഹചര്യം വന്നാലും വെയിൽ കൊള്ളേണ്ട കാര്യമില്ല. ഇത് നോക്കിയാൽ നമ്മൾ വലിയൊരു പാറക്കെട്ടിൻ്റെ അടിയിൽ കൂടെ കേട്ടോ പോകുന്നത്. എന്തായാലും ഗംഭീര അനുഭവമാണ്. ഓരോ സ്ഥലങ്ങളും നമ്മൾ ഓരോ ദൂരം നടക്കുമ്പോഴും താണ്ടുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മളെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പക്ക ഒരു ഫോറസ്റ്റ് ട്രെക്കിംഗ്. 40 രൂപ മാത്രം ടിക്കറ്റ് എടുത്തിട്ട് വലിയൊരു ഉൾവനത്തിൽ നമ്മൾ 1000-1500 രൂപ എടുത്ത് വലിയ ട്രെക്കിംഗ് പാക്കേജ് എടുക്കുന്നില്ലേ, അതേ ഒരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ആനിമൽ സൈറ്റിംഗ് ഒന്നും അങ്ങനെ കിട്ടില്ല എന്ന് മാത്രം. ആനിമൽ സൈറ്റിംഗ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ആനിമൽസ് ഇല്ലാഞ്ഞിട്ടല്ല, ഇത്രത്തോളം ആളുകളൊക്കെ വരുന്ന ഒരു സ്ഥലം, തിരക്ക് പിടിച്ച സ്ഥലമായതുകൊണ്ട് പകൽ സമയങ്ങളിൽ ഇങ്ങോട്ടൊന്നും അങ്ങനെ മൃഗങ്ങൾ വരില്ല എന്നതുകൊണ്ടാണ്. ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്തേക്ക് എല്ലാ മൃഗങ്ങളും. ഇത് കണ്ടോ, ഇരിപ്പിടങ്ങളൊക്കെ ഈ പാറയുടെ അടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ കുട പോലെ നോക്കി, മഴ എത്ര മഴ പെയ്താലും നനയില്ല കേട്ടോ. ഇതുണ്ടോ, എൻ്റെ നേരെ മേൽവശം കഴിഞ്ഞ് ഇങ്ങോട്ട് കടന്ന് നിൽക്കുകയാണ്. ഇത് കൊള്ളാം കേട്ടോ. ഈ ഇരിപ്പിടത്തിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എത്ര വലിയ മഴ പെയ്താലും ഒരു എറിച്ചിൽ പോലും ഇങ്ങോട്ട് അടിക്കില്ല. അത്രത്തോളം നമുക്ക് ഇങ്ങനെ ഒരു കുട പോലെ. നേരത്തെ എന്തായാലും ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങളെല്ലാം മഴയിൽ നിന്ന് അഭയം പ്രാപിക്കാൻ വേണ്ടി എത്രത്തോളം മൃഗങ്ങൾ ഇതിനടിയിൽ കയറി നിന്നിട്ടുണ്ടാവും അല്ലേ. ഇപ്പോൾ എന്തായാലും മനുഷ്യർ ഇത് അതിക്രമിച്ച് എടുത്തിരിക്കുകയാണ്. അവർക്കെന്തായാലും മഴ നനയാൻ നിൽക്കാനുള്ള അവസരം ഇവിടെ നിലവിലില്ല. ഈ പാറയൊന്ന് വീണ്ടും കാണിക്കുകയാണേ, അത്ര വ്യത്യസ്തമായ ഒരു കാഴ്ച ആയതുകൊണ്ടാണ്. ഇതുണ്ടോ, എത്രത്തോളം ഇങ്ങോട്ട് തള്ളിയാണ് നിൽക്കുന്നതെന്ന് ഈ ക്യാമറയിലൂടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാഞ്ഞിട്ടാണ്. എന്തേലും ആട്ടെ, എനിക്ക് കൗതുക ലേശം കൂടി പോകുന്നുണ്ടോ എന്നൊരു സംശയം. ഇപ്പം സത്യം പറഞ്ഞാൽ എടക്കൽ ഗുഹയെന്ന് പുറത്തേക്ക് ഇറങ്ങിയൊരു ഫീല് ഇനിയും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ദൂരം നടക്കാനായിട്ടുണ്ടേ. കുറച്ച് ആരോഗ്യമുള്ളവർക്ക്, അങ്ങനെ വഴിയായിട്ടില്ലാത്തതുകൊണ്ട് തീരെ അവശരായിട്ടുള്ളവർക്ക്, പ്രായമായിട്ടുള്ളവർക്കും കുട്ടികളുമായിട്ടുള്ള യാത്രയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. ഉഗ്രനായ ഒരു കാട്ടരുവി ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങോട്ട് വന്ന് പതിച്ച് ഇതിലേ ഒഴുകി പോവുകയാണ്. അതിനെ ക്രോസ് ചെയ്ത് വേണം നമുക്ക് നടക്കാനായിട്ട് കേട്ടോ. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ശരിക്കും ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് ഈ കല്ലാർ മീൻമുട്ടി യാത്ര കേട്ടോ. എൻ്റെ അമ്മോ, ഇതൊക്കെ കണ്ടിട്ട് ഞാൻ സ്വപ്നം കാണുന്നതാണോ എന്ന് ഞാൻ വിചാരിച്ചു പോവുകയാണ്. നമ്മൾ ഇന്നലെ കണ്ടതരം പനയുടെ ഓലയൊക്കെ ആയിട്ട് ഞാൻ സ്വപ്നത്തിൽ മാത്രം കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. സ്വപ്നത്തിലും പിന്നെ ജുറാസിക് പാർക്ക് പോലുള്ള സിനിമകളിലും ജംഗിൾ ബുക്കിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ. എന്നാലും നടപ്പിച്ചിരി ടഫായി തുടങ്ങി കേട്ടോ. കൊള്ളാം അല്ലേ. വീണ്ടും നേരെ വിരട്ടി കേട്ടോ. എൻ്റെ ഉത്സാഹം പൊടിക്കൊന്ന് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. 6 ക്രോസ് ചെയ്ത് വെള്ളം കൂടുതലായതുകൊണ്ട് അടുത്തേക്ക് വിടുന്നില്ല എന്ന്. നമുക്കിവിടെ ഈ വാച്ച് ഗാലറിയിൽ നിന്നുള്ള കാഴ്ചകളെ കാണാനുള്ളൂ കേട്ടോ. എങ്കിലും കാഴ്ച അത്ര മോശമൊന്നുമല്ല. ഇതുകൊണ്ടോ, ഉഗ്രൻ കാഴ്ച തന്നെയാണ്. നമുക്ക് ഏതായാലും ഇതിലേക്ക് കടന്നു കയറി
കാഴ്ചകൾ കാണാം. വെറുതെ അല്ല ഇപ്പം ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾ വരാത്തത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് പോകാവുന്നതാണ്. ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്തൊക്കെ ഇതിനടുത്ത് ഈ കല്ലാറ് ക്രോസ് ചെയ്ത് അടുത്ത് പോകാം. എന്നാലും കാഴ്ച കൊള്ളാം. കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം കണ്ടു. ഇനിയിപ്പോൾ മീൻമുട്ടി വെള്ളച്ചാട്ടം എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ. നിങ്ങൾ ഈ വെള്ളച്ചാട്ടം മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഈ വെള്ളച്ചാട്ടം മാത്രം ടാർഗറ്റ് ചെയ്ത് വരുന്ന ഒരാളാണെങ്കിൽ ആദ്യമായിട്ട് വന്ന് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ചെറിയ നിരാശയൊക്കെ തോന്നിയേക്കാം. എന്നാൽ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തു. അതിനുശേഷം കുറച്ച് ദൂരം വനത്തിലൂടെ കാറിലുള്ള ഒരു യാത്ര, കാർ പാർക്ക് ചെയ്തതിന് ശേഷം കുറേ അധികം ദൂരം നടന്നുള്ള ഒരു യാത്ര, പിന്നെ വരും വഴിക്ക് ഒരുപാട് കാഴ്ചകൾ, കുട പോലെ വിരിഞ്ഞു നിൽക്കുന്ന വലിയൊരു പാറ, ഈ വനക്കാഴ്ചകൾ, ഇതെല്ലാം കൂടെ ചേർത്ത് പരിഗണിക്കുകയാണെങ്കിൽ അതിഗംഭീരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ ഇതെല്ലാം കൂടെ ചേർത്ത് തന്നെയാണ് പരിഗണിക്കേണ്ടത് കേട്ടോ. ഒരു വെള്ളച്ചാട്ടം മാത്രം കാണാനായിട്ട് അത് മാത്രം ടാർഗറ്റ് ചെയ്ത് വരാതിരിക്കുക. ഞാൻ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരികെ നടന്നപ്പോൾ ശ്രദ്ധിച്ച ഒരു കാഴ്ച, ഇവിടുത്തെ ഫോറസ്റ്റ് ഗൈഡുമാർ അവരിയ്ക്കുന്ന സ്ഥലങ്ങളിൽ വിറക് കൂട്ടിയിട്ടിട്ട് പുകയ്ക്കുന്ന കാഴ്ചകൾ, തീ വലിയതായിട്ട് കത്തിക്കുന്നില്ല, പുകയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കൊതുകിനെ ഓടിക്കാനോ പ്രാണികളെ തുരത്താനോ ഒക്കെയുള്ള പരിപാടികളായിരിക്കുന്നു. അപ്പോൾ അവരോട് തിരക്കിയപ്പോൾ അവരാണ് പറഞ്ഞത് ഈ വെള്ളച്ചാട്ടത്തിനോട് അടുത്ത സ്ഥലങ്ങളെല്ലാം ആന വരാൻ വളരെ സാധ്യത കൂടിയ സ്ഥലമാണത്രേ. അപ്പോൾ ഇങ്ങനെ പുകയ്ക്കുന്നതിലൂടെ ആനയ്ക്ക് ഇവിടുത്തെ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയുകയും ഇങ്ങനെ പുകച്ചാൽ ആന ഇങ്ങോട്ട് വരില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ പുകയ്ക്കൽ രാവിലെ മുതൽ ഒരു 4 മണി വരെയൊക്കെ ഇങ്ങനെ പുകച്ചുകൊണ്ടേയിരിക്കും എന്നാണ് ഇവർ പറഞ്ഞത്. ഇത്രയും വേഗം വീട്ടിൽ ചെല്ലണം, മനസ്സിൽ അതിനപ്പുറത്ത് ഒന്നുമില്ല. അങ്ങനെ ഇതേ മയിൽ ഒറ്റ പറക്കലായിരുന്നു കേട്ടോ. മയിലിങ്ങ് പറന്ന് 2 ജില്ലകളൊക്കെ താണ്ടി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലയിലെത്തി. നേരെ കല്ലാറ് നിന്ന് പാലായിക്ക് മയിൽ ഒരൊറ്റ പറക്കല്. പിള്ളേരൊക്കെ എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് വല്ലാത്തൊരു ആകാംക്ഷ. ആദ്യമറിയാം ഞാൻ ഇന്ന് വരുമെന്ന്, പക്ഷെ ഞാൻ ഇപ്പോൾ വരുമെന്ന് അറിയില്ല. ഹലോ, ഹായ്, ആരാ, ഹായ്, വാ. ഒരു പരിചയമില്ലേ? ചിരി മാത്രമേ ഉള്ളോ? എന്നാ പറ്റി? ഷോക്കായിപ്പോയോ? മറന്നുപോയായിരുന്നു അച്ഛനെ? നീ ഇവിടെ ഭയങ്കര ബഹളം, അവിടെ പൊളിച്ചെടുക്കുക എന്നൊക്കെ ഇവർ പറഞ്ഞല്ലോ. ശരിയായിരുന്നോ? ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ നിന്നെക്കുറിച്ച്. നിന്നെയും കൂടെ ട്രിപ്പിന് കൊണ്ടുപോകണമെന്നൊക്കെയാണല്ലോ ഇവർ പറഞ്ഞിരുന്നത്. എന്നാണ്ടേ വന്നത് ടി വി കാണിച്ചാണോ? സ്കൂളിൽ നിന്ന് വന്നിട്ട് എത്ര നേരമായി? വന്ന് കുളിച്ച് അന്നേരം ടി വിയുടെ മുന്നിൽ കയറിയല്ലേ? എന്നാണ്ട് ഇത് കയറി? ആഹാ, ഇവിടെ ഇതായിരുന്നു പരിപാടി. ഇതെന്നാ? ഇവൻ എന്നെ മറന്നുപോയെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ലെന്ന് തോന്നുന്നു. ഹലോ, ഹായ്, ഹായ്. ഓർമ്മ വരുമെന്നറിയ ഒരു മുട്ടായി കൊടുത്ത് നോക്കാം. എന്നാ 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 ഹലോ, പാ പൊട്ടിച്ചേരാ. അയ്യോ ചൂടുണ്ടല്ലോ. എന്നാലും ഇതുപോലൊരു പാവം കൊച്ചല്ലായിരുന്നല്ലോ ഞാൻ ഇവിടുന്ന് പോകുമ്പോ. ഇപ്പോഴൂടെ വിളിച്ചപ്പോ കംപ്ലൈന്റ് പറഞ്ഞിട്ടിരിക്കുക. അന്നേരം പാവം അല്ലേ? പനി കുറഞ്ഞോ? അപ്പൊ ഞാനിപ്പോ ട്രിപ്പ് അവസാനിപ്പിച്ച് വന്നതിന്റെ ഒരു കാരണം ഇവന് പനിയായിരുന്നു കേട്ടോ. ഇന്നലെ ഇവരെ ഒരു ആശുപത്രി സന്ദർശനമൊക്കെ നടത്തി. പനിയൊക്കെ മാറി കേട്ടോ, പോവാക്കെ പോയി കേട്ടോ. പിന്നെ വലിയൊരു വിശേഷമുണ്ട്, ഞങ്ങൾക്കൊരു കുഞ്ഞാവയും കൂടെ ഉണ്ടായി കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലൊരു കുഞ്ഞാവയും കൂടെ ഉണ്ടായി. ആരുടെ കുഞ്ഞാ? ശാലു ആൻറ്റിയുടെ. ഇവളുടെ ആങ്ങളൊക്കെ ഒരു കുഞ്ഞൂടെ ഉണ്ടായി. ഇന്ന് രാവിലെയാണ് കേട്ടോ കുഞ്ഞുണ്ടായത്. ഇന്ന് എത്രാം തീയതി ആണെന്ന് കൂടെ പറയാം. ഇന്നിതേ 10-ാം തീയതിയാണ് കേട്ടോ. 10-ാം തീയതിയാണ്, ഒക്ടോബർ 10. ഞാൻ ഇവിടുന്ന് പോയത് എത്രാം തീയതി എന്നറിയോ? സെപ്റ്റംബർ 19-ാം തീയതി ഇവിടുന്ന് പോയതാ. 20-ാം തീയതി മുതൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാ. കാർഡൊക്കെ ഉണ്ടാക്കിയോ? ആർക്ക് കൊടുക്കാനാ? ഓ, ഹാപ്പി ബർത്ത്ഡേ. ആർക്ക് വേണം, ബാക്കി ബ്ലാങ്കറ്റേക്കോ? ആർക്ക് വേണം? ഇല്ല. അപ്പം ഞാൻ 20 ദിവസം പൂർത്തിയാക്കിയിട്ടാട്ടോ ഇവിടെ തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ എൻ്റെ അടുത്തോട്ട് അടുക്കില്ല, മറന്നില്ല. എന്നാലും ഒരു നാണക്കേട് അല്ലേ? വാ വാ വാ, അച്ഛൻ എന്നെടുക്കട്ടെ. ക്യാമറ ഉണ്ടെന്നൊക്കെ അറിയാം. വാ. അതെ, ക്യാമറ. ഇവനെപ്പടി ക്ഷണിച്ചുവല്ലോ.
അപ്പം നമ്മുടെ തിരുവനന്തപുരം യാത്രകൾ ഓൾ കേരള ട്രിപ്പിൻ്റെ തിരുവനന്തപുരം എപ്പിസോഡുകൾ പൂർത്തിയായ വിവരം ഔദ്യോഗികമായിട്ട് അറിയിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ തിരുവനന്തപുരം കഴിഞ്ഞപ്പോൾ ഒരു 2-3 ദിവസം ബ്രേക്ക് എടുക്കാനായിട്ട് ഇരുന്നതാണ്. എന്തായാലും അധികം ദിവസമൊന്നുമില്ല, 3-4 ദിവസം മാത്രമാണ് ബ്രേക്ക് എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുശേഷം കൊല്ലവുമായിട്ട് നമ്മൾ വീണ്ടും വരും. എന്തായാലും ഈ ബ്രേക്ക് എടുക്കാൻ കൃത്യമായിട്ട് ഈ ബ്രേക്ക് എടുക്കുന്ന ഈ സമയത്ത് തന്നെയാണ് ഈ കുഞ്ഞാവയ്ക്ക് ഒരു കുഞ്ഞു വനിയൊക്കെ പിടിച്ചതും പിന്നെ ഞങ്ങൾക്ക് ഒരു കുഞ്ഞാവ ഉണ്ടായതും. അപ്പോൾ എല്ലാം കൂടെ കറക്റ്റ് ടൈമിംഗ് എല്ലാം കൂടെ കറക്റ്റായിട്ട് വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് യാത്രകൾക്ക് അതൊരു തടസ്സമാവുന്നില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒരു 2 ദിവസം ഡിലേഡ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു 3-4 ദിവസത്തേക്ക് ഹൃദയരാഗത്തിൽ വീഡിയോ ഉണ്ടാവില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സഹകരണത്തിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഹൃദയരാഗത്തിൽ വീഡിയോ ഇല്ലെങ്കിലും ഞങ്ങളുമായിട്ട് കണക്ട് ആയിട്ടിരിക്കണമെങ്കിൽ ഹൃദയരാഗം യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിനക്കൊരു മുട്ടായി, നിന്റെ മുട്ടായി നിനക്ക് തിന്നാ പോരെ? അവൻ്റെ എന്തിനാ മേടിക്കുന്നത്? രണ്ടൂടെ പിണങ്ങി പോകണം. എവിടെ പോവാ? പിണങ്ങി. എന്നാ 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 ആ ഇവന്റെ മുട്ടായും കൂടെ അവന് വേണം. നീ ആ ഒരെണ്ണം മുഴുവൻ തിന്നാനുള്ള ആരോഗ്യം നിനക്കില്ലല്ലോ, അതിനുള്ള ആളില്ലല്ലോ. നീ പിന്നെന്തിനാ നീ അവൻ്റെ വഴക്കുണ്ടാക്കുന്നത്?